അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഫ്ളലി റസൂലില്ലാഹി വഅലാ ആലിഹി വസഹ്ബിഹി അൽഫായിസീന ബിറിളല്ലാഹി അമ്മാ ബഅദ്. ഇന്ന് ശവ്വാൽ 4. കേരളത്തിലും ഇന്ത്യയിലും എന്നല്ല ലോകത്തിന്റെ വിവിധ ദിക്കുകളിൽ പ്രശസ്തരായ അള്ളാഹുവിന്റെ ഇഷ്ടദാസന്മാരിൽ പ്രമുഖരായ മടവൂർ CM വലിയുല്ലാഹി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് മഹാനുഭാവരുടെ ആണ്ടിന്റെ ദിവസമാണ്. അള്ളാഹു അവരുടെ മദദ് നമുക്കൊക്കെ നിലനിർത്തി തരുമാറാവട്ടെ. കോഴിക്കോട് ജില്ലയിലെ മടവൂർ പ്രദേശത്ത് ബഹുമാനപ്പെട്ട മർഹൂം കുഞ്ഞുമായും കോയ മുസ്ലിയാർ ആയിഷ ദമ്പതികളുടെ മകനായി 1928 റബിയുൽ അവൽ 12 ബഹുമാനപ്പെട്ട CM അബൂബക്കർ വലിയുല്ലാഹി ജനിക്കുന്നത്. അള്ളാഹുവിന്റെ പൊരുത്തം കാക്ഷിച്ചുകൊണ്ട് ഇൽമ് സമ്പാദിക്കുന്നതിനും ഇൽമിന്റെ പ്രസരണത്തിനുമായി കാലം ഏറെ നീക്കിവെക്കുകയും അള്ളാഹുവിന്റെ അലംഘനീയമായ വിധി എന്നോണം ത്യാഗപൂർണമായ ജീവിതം നയിച്ച് പാവങ്ങളുടെയും പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരുടെയും രോഗികളുടെയുമൊക്കെ അത്താണിയായി ജീവിക്കുകയും അവരുടെ ആവശ്യങ്ങളെല്ലാം ഒരു വാക്കിലൂടെ അല്ലെങ്കിൽ ഒരു നിർദ്ദേശത്തിലൂടെ എല്ലാം സാധിപ്പിച്ചു കൊടുക്കുകയും ചെയ്ത മഹാനുഭാവർ. അള്ളാഹുവിന്റെ മഹത്തായ പൊരുത്തവും തൃപ്തിയും ഏറെ സമ്പാദിച്ചുകൊണ്ട് ഇതുപോലെ ഒരു ശവ്വാൽ 4 ലോകത്തോട് യാത്ര ചോദിക്കുകയാണ് ചെയ്തത്. വഫാത്തിന്റെ ശേഷവും ആയിരങ്ങൾ ലോകത്തിന്റെ വിവിധ ദിക്കുകളിൽ നിന്ന് തന്നെ ആ വിശുദ്ധമായ സന്നിധിയിലേക്ക് എത്തുകയാണ്. ലോകം മുഴുവനും പ്രശസ്തിയാർജിച്ചു വരുന്ന ഖുതുബുൽ ആലമായി പരിലസിക്കുന്ന ബഹുമാനപ്പെട്ട CM വലിയുല്ലാഹി റളിയല്ലാഹു അൻഹു മഹാനുഭാവരുടെ മദദ് പ്രതീക്ഷിച്ചുകൊണ്ട് ഇൻഷാ അല്ലാഹ് ഇന്ന് അവിടുത്തെ മദ്ഹ് ആലപിക്കുകയാണ് നമ്മുടെ മക്കൾ. അല്ലാഹു സുബ്ഹാനഹു വ തആല അവരുടെ പൊരുത്തം നമുക്കും നമ്മുടെ കുടുംബത്തിനും പിൻതലമുറക്കുമെല്ലാം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അതുവഴി അള്ളാഹുവിന്റെ കൃപയും റബ്ബിന്റെ ഭാഗത്തു നിന്നുള്ള സലാമത്തും നമുക്കും നമ്മുടെ നാടിനും നൽകി അള്ളാഹു സ്വീകരിക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. മശ്ഹൂറായി വിളങ്ങുന്ന മടവൂര് ദേശം മനം നിറഞ്ഞൂരത്തിടാം ശൈഖിൻ വിശേഷം CM വലിയുള്ള സന്നിധി പോണോർക്ക് സാധ്യമാകും പ്രതീക്ഷ മദദേ കിടണേ കൽബിൽ തെളിഞ്ഞിടും ആശാ. മശ്ഹൂറായി വിളങ്ങുന്ന മടവൂര് ദേശം മനം നിറഞ്ഞൂരത്തിടാം ശൈഖിൻ വിശേഷം CM വലിയുള്ള സന്നിധി പോണോർക്ക് സാധ്യമാകും പ്രതീക്ഷ മദദേ കിടണേ കൽബിൽ തെളിഞ്ഞിടും ആശാ. ഇൽമിൻ വഹീലായി പിന്നിട്ട ബാല്യം ഇഖ്ലാസിൻ തേരിലേറി നീങ്ങിയ കാലം. ഇൽമിൻ വഹീലായി പിന്നിട്ട ബാല്യം ഇഖ്ലാസിൻ തേരിലേറി നീങ്ങിയ കാലം. ഇടതടവില്ല ഇബാദത്തിൻ കോലം ഇടതടവില്ല ഇബാദത്തിൻ കോലം. ഇറയോന്റെ റിളയാലെ മശ്ഹൂറായി ആലം. മശ്ഹൂറായി വിളങ്ങുന്ന മടവൂര് ദേശം മനം നിറഞ്ഞൂരത്തിടാം ശൈഖിൻ വിശേഷം CM വലിയുള്ള സന്നിധി പോണോർക്ക് സാധ്യമാകും പ്രതീക്ഷ മദദേ കിടണേ കൽബിൽ തെളിഞ്ഞിടും ആശാ. വിലായത്തിൻ പൂന്തോപ്പിൽ വിഹരിച്ച താരം വിലപ്പെട്ട വാക്കുകൾ തുണയായി പരിഹാരം. വിലായത്തിൻ പൂന്തോപ്പിൽ വിഹരിച്ച
താരം വിലപ്പെട്ട വാക്കുകൾ തുണയായി പരിഹാരം വിഷമിച്ചിടുന്നോർക്ക് അഭയമായി സാരം വിഷമിച്ചിടുന്നോർക്ക് അഭയമായി സാരം വിലസുന്നു വലിയരായി ഖുതുബുൽ ആലം മശ്ഹൂറായി വിളങ്ങുന്ന മടവൂര് ദേശം മനം നിറഞ്ഞൂരത്തിടാം ശൈഖിൻ വിശേഷം സിയം വലിയുള്ള സന്നിധി പോലൊക്കെ സാധ്യമാകും പരീക്ഷ കൽവിൽ തെളിഞ്ഞിടും ആശ കൈനീട്ടിടും നീതാ കൽബും അറിഞ്ഞ് കണ്ണീരും സങ്കടങ്ങൾ ഏറെ നിറഞ്ഞ് കൈനീട്ടിടും നീതാ കൽബും അറിഞ്ഞ് കണ്ണീരും സങ്കടങ്ങൾ ഏറെ നിറഞ്ഞ് കരകേറ്റിടണേ ഈ പാപിയെ ചാരേ കരകേറ്റിടണേ ഈ പാപിയെ ചാരേ കരം പിടിച്ചെന്നെ മുരീദാക്കിടാനേ മശ്ഹൂറായി വിളങ്ങുന്ന മടവൂര് ദേശം മനം നിറഞ്ഞൂരത്തിടാം ശൈഖിൻ വിശേഷം സിയം വലിയുള്ള സന്നിധി പോണോക്ക് സാധ്യമാകും പ്രതീക്ഷ മദദേ കിടണേ കൽബിൽ തെളിഞ്ഞിടും ആശ മശ്ഹൂറായി വിളങ്ങുന്ന മടവൂര് ദേശം മനം നിറഞ്ഞൂരത്തിടാം ശൈഖിൻ വിശേഷം സിയം വലിയുള്ള സന്നിധി പോണോക്ക് സാധ്യമാകും പ്രതീക്ഷ മദദേ കിടണേ കൽബിൽ തെളിഞ്ഞിടും ആശ ഇലാ ഹളറതിഹി അൽ ഫാത്തിഹ.